السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلله فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം അനുധാവനം ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. ഇൻഷാല്ലാ, ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ള വിഷയം ഇഹ്തികാഫ് എന്നതിനെ സംബന്ധിച്ചാണ്. ഇനി അവസാനത്തെ പത്തിലേക്ക് ഇൻഷാല്ലാ നമ്മൾ പ്രവേശിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ ഉത്സാഹത്തോടുകൂടി കഠിനമായി ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചിരുന്നത് റമദാനിന്റെ അവസാനത്തെ പത്തുകളിലായിരുന്നു എന്ന് നമ്മൾ ഹദീസുകളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അവസാനത്തെ പത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് ഇഹ്തികാഫ് എന്നത്. അതിനെ സംബന്ധിച്ചിടത്തോളം ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആരാധനാ കർമ്മമാണ്, പുണ്യകർമ്മമാണ് ഇഹ്തികാഫ് എന്നത്. അതിനെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാർ പ്രയോഗിച്ചിട്ടുള്ളത് അത് വാജിബല്ല, എന്നാൽ അത് സുന്നത്ത്, അതേപോലെ തന്നെ മുസ്തഹബ്, സുന്നത്തുൻ മുഅക്കദ, വളരെ പ്രബലമായ സുന്നത്താണ്, മുസ്തഹബാണ്, അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ആരാധനാ കർമ്മമാണ് എന്നൊക്കെയാണ് ഇഹ്തികാഫിനെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റമദാനിലും അതല്ലാത്ത കാലത്തും ഇഹ്തികാഫ് ഇരിക്കുന്നത് ജായിസാണ്. റമദാനിൽ ഇരിക്കുന്നതിന് കൂടുതൽ ഫളുണ്ട്. അതിൽ തന്നെ റമദാനിന്റെ അവസാനത്തെ പത്തുകളിൽ, അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ അതിനേക്കാൾ കൂടുതൽ ഫായിദുണ്ട്, ഫളുണ്ട് എന്നുള്ളത് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു വന്നിട്ടുണ്ട്. അവ റമദാനിലും അതല്ലാത്ത കാലത്തും ഇഹ്തികാഫ് ഒരാൾക്ക് ഇരിക്കാവുന്നതാണ്. അവ മുസ്തഹബായ, സുന്നത്തായ, സുന്നത്തൻ മുഅക്കദായ ഈ ഇബാദത്ത് അത് വളരെയധികം പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹ്തികാഫ് ഇരുന്നിരുന്നു. അതേപോലെ തന്നെ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഇഹ്തികാഫ് ഇരുന്നിട്ടുണ്ടായിരുന്നു. സ്വഹാബത്ത് ഇഹ്തികാഫ് ഇരുന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിനുശേഷമുള്ള മുസ്ലിം ലോകത്തിന്റെ ഇജ്മാ ഈ വിഷയത്തിലുണ്ട്, ഇഹ്തികാഫ് പുണ്യകർമ്മമാണ് എന്ന വിഷയത്തിലുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന് എത്രത്തോളം പ്രാധാന്യം കൊടുത്തു എന്ന് മനസ്സിലാക്കാൻ ഹദീസുകളിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതിലൊന്ന്, റമദാനിന്റെ ആദ്യപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തിക്കാഫിരുന്നു. പിന്നീട് രണ്ടാമത്തെ പത്തിലിരുന്നു. അതിനുശേഷം സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ഇഅ്തകഫ്തു അൽ-അശ്റ അൽ-അവ്വല അൽതമിസു ഹാദിഹി ലൈല, ലൈലത്തുൽ ഖദറിനെ അന്വേഷിച്ചുകൊണ്ട് റമദാനിന്റെ ആദ്യ പത്തിൽ ഞാൻ ഇത്തിക്കാഫിരുന്നു. സുമ്മ ഇഅ്തകഫ്തു അൽ-അശ്റ അൽ-ഔസത, പിന്നീട് നടുവിലെ പത്തിൽ ഞാൻ ഇത്തിക്കാഫിരുന്നു. സുമ്മ ഊതീതു ഫഖീല ലി ഇന്നഹാ ഫിൽ അശ്റിൽ അവാഖിരി, പിന്നീട് എനിക്കതിന്റെ വിവരം നൽകപ്പെട്ടു, വഹയ് നൽകപ്പെട്ടു, എന്നോട് പറയപ്പെട്ടു അത് റമദാനിന്റെ അവസാനത്തെ പത്തിലാണ് എന്ന്. ഫമൻ അഹബ്ബ മിൻകും അൻ ഇഅ്തകിഫ ഫലിഇഅ്തകിഫ്, അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ ഇഅ്തികാഫിരിക്കാൻ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഇഅ്തികാഫിരുന്നു കൊള്ളട്ടെ. ഫഇഅ്തകഫ അന്നാസു മഅഹു, അങ്ങനെ പ്രവാചകന്റെ കൂടെ സ്വഹാബത്തെ ഇഅ്തികാഫിരുന്നു. ഈ ഹദീസ് അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു തആല അൻഹു ഇമാം മുസ്ലിമിന്റെ റിപ്പോർട്ടായിട്ട് ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അപ്പോൾ ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇഅ്തികാഫിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന്, ഇഅ്തികാഫിന് പല ലക്ഷ്യങ്ങളുണ്ട്, അതിന്റെ ഉദ്ദേശങ്ങളിൽ, അതിന്റെ ഹിക്മത്തുകളിൽ ഒന്ന് ലൈലത്തുൽ ഖദറിനെ അന്വേഷിക്കുക എന്നതാണ്, ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുക എന്നതാണ് ഒന്ന്. രണ്ടാമതായിട്ട് ഇതിന്റെ പ്രാധാന്യമായ ഹദീസിൽ നിന്ന് മനസ്സിലാക്കുക, ആദ്യത്തെ പത്തിൽ ഇഅ്തികാഫിരുന്നു, പിന്നെ രണ്ടാമത്തെ പത്തിൽ ഇഅ്തികാഫിരുന്നു, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹീ കിട്ടി, അവസാനത്തെ പത്തിലാണ് ലൈലത്തുൽ ഖദർ എന്ന്. അങ്ങനെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വഹാബികളും ഇഅ്തികാഫിരുന്നു. അപ്പോൾ വളരെയധികം പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ള, വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഇബാദത്താണ് ഇഅ്തികാഫ് എന്നത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് വരെ ഇഅ്തികാഫ് ഇരുന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്ന ആ വർഷം 20 ദിവസമാണ് ഇഅ്തികാഫ് ഇരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന ആ വർഷം റമദാനിൽ 20 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിരുന്നു. ഇതും മാത്രമല്ല, ഒരു റമദാനിൽ ഇഅ്തികാഫിരിക്കാൻ സാധിച്ചില്ല, ആ ഇഅ്തികാഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖളാക്കി ശവ്വാലിൽ. അത്രത്തോളം പ്രാധാന്യം ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തിട്ടുണ്ട് എന്നർത്ഥം. റമദാനിന്റെ അവസാനത്തെ പത്തിൽ നഷ്ടപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കിയ ആ ഇഅ്തികാഫ് പിന്നീട് ശവ്വാലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖളാക്കിയിട്ടുണ്ട്. അത് ഹദീസുകളിൽ, ബുഖാരി തന്നെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസുകളിൽ അത് സ്ഥിരപ്പെട്ടതാണ്. ഈ ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഈ ഹദീസുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇഅ്തികാഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാത്തു സൂക്ഷിച്ചിരുന്നു, അത് പതിവാക്കിയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാചകം. വഹാദ കുല്ലുഹു യദുല്ലു അലാ മുഹാഫളത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ഹദീസുകൾ മുഴുവനും നമ്മളെ അറിയിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് മുഹാഫളത്താക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇബ്നുൽ മുലഖിൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഈ ഹദീസുകൾ ഉദ്ധരിച്ചതിന് ശേഷം, വഫീഹി ഇസ്തിഹബാബുൽ ഇഅ്തികാഫി വതഅക്കദുഹി ഹൈസു വാലബ അലൈഹി ഹത്താ തൂഫി അലൈഹിസ്സലാം, ഈ ഹദീസുകളിലുണ്ട് ഇഅ്തികാഫ് മുസ്തഹബാണ് എന്ന് ഈ ഹദീസുകളിലുണ്ട്. അതേപോലെ തന്നെ അത് മുഅക്കദാണ് എന്നും ഈ ഹദീസുകളിലുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത് വരേക്കും അത് പതിവായി ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഈ ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മജ്മു ഫതാവയിൽ പറഞ്ഞു, ലാ റൈബ അന്നൽ ഇഅ്തികാഫ ഫിൽ മസ്ജിദ് ഖുർബത്തു മിനൽ ഖുറബി. ഇബാദത്തുകളിൽപ്പെട്ട, പുണ്യകർമ്മങ്ങളിൽപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പുണ്യകർമ്മമാകുന്നു പള്ളികളിൽ ഇഅ്തികാഫ് ഇരിക്കുക എന്നുള്ളത്. ഫി റമദാന അഫ്ളലു മിൻ ഗൈരിഹി, അത് മറ്റുള്ള മാസങ്ങളിലേക്കാൾ അഫ്ളൽ റമദാനിലാണ്. വഹുവ മഷ്റൂഉൻ ഫി റമദാന വഗൈരിഹി, ഇഅ്തികാഫ് എന്നത് റമദാനിലും അതല്ലാത്ത സന്ദർഭങ്ങളിലും അത് മഷ്റൂഉ ആണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ മജ്മൂ ഫതാവയിൽ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ ചുരുക്കത്തിൽ ഇതിന് വളരെയധികം ഫലായിലുകളുണ്ട്, ഫലലുണ്ട്, ശ്രേഷ്ഠതകളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ പിൽക്കാലഘട്ടത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു, ജനങ്ങൾ ഉപേക്ഷിച്ച ഒരു സുന്നത്തായി മാറിയിരിക്കുന്നു ഇഅ്തികാഫ് എന്നുള്ളത്. അതിന്റെ പല കാരണങ്ങൾ അവർ വിശദീകരിച്ചു. ഇമാം സുഹരി റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞത്, അജബൽ ലിൽ മുസ്ലിമീന, ഈ മുസ്ലിങ്ങളുടെ കാര്യം അത്ഭുതകരം തന്നെ. തറക്കുവൽ ഇഅ്തികാഫ, അവർ ഇഅ്തികാഫിനെ ഒഴിവാക്കിയിരിക്കുന്നു, ഇഅ്തികാഫ് അവർ ഉപേക്ഷിച്ചിരിക്കുന്നു. വൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യതറുക്കുഹു മുൻദു ദഖല അൽ മദീന ഹത്താ ഖബലഹു അല്ലാഹു തആല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നതിന് ശേഷം അള്ളാഹു അദ്ദേഹത്തിന്റെ ആത്മാവിനെ പിടികൂടുന്നതുവരേക്കും ഈ ഇഅ്തികാഫിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷെ ഇന്നത്തെ മുസ്ലിങ്ങൾ അത് ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് ഇമാം സുഹരി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് സുന്നത്താണ്, ഇത് മുസ്തഹബാണ്, സുന്നത്തുൻ മുവക്കദാണ്. എന്നാൽ റമദാനിന്റെ അവസാനത്തെ പത്തിലോ അതല്ലാത്ത സമയത്തോ ഇഅ്തികാഫ് ഇരിക്കാൻ ഒരാൾ തീരുമാനിച്ചാൽ അത് അയാൾക്ക് നിർബന്ധമായി തീരും, അതിൽ സംശയമല്ല. അവസാനത്തെ പത്ത് ദിവസം ഞാൻ ഇഅ്തികാഫ് ഇരിക്കുകയാണ് എന്നൊരാൾ തീരുമാനിച്ചാൽ, അതായത് അതിനാണ് നദർ എന്ന് പറയുന്നത്, നേർച്ച, അതോടുകൂടിയിട്ട് അത് നിർബന്ധമായി തീരും. അത് പൂർത്തിയാക്കുക എന്നുള്ളത് അയാൾക്ക് വാജിബാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. എന്നാൽ അതല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഏത് സമയത്തും ഇഅ്തികാഫ് ഇരിക്കാം. ഇഅ്തികാഫിന്റെ ഏറ്റവും പൂർണ്ണമായിട്ടുള്ള രൂപം ഈ അവസാനത്തെ പത്തുകളിൽ പൂർണ്ണമായി ഇഅ്തികാഫ് ഇരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരാൾ നേർച്ചയാക്കി ആളെ സംബന്ധിച്ചിടത്തോളം അത് അയാൾക്ക് വാജിബായി തീരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അത് തീരുമാനിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഏത് സമയത്തും ഇഅ്തികാഫ് ഇരിക്കുക. ഒരു ദിവസം ഇഅ്തികാഫ് ഇരിക്കുക, രണ്ട് ദിവസം ഇരിക്കുക, അഞ്ച് ദിവസങ്ങളിൽ ഇരിക്കുക, അതല്ലെങ്കിൽ കുറച്ച് സമയം ഇഅ്തികാഫ് ഇരിക്കുക. അയാൾ ഉദ്ദേശിക്കുന്ന സമയത്ത് അയാൾക്ക് ഇഅ്തികാഫിൽ പ്രവേശിക്കുകയും ആ ഇഅ്തികാഫിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യാവുന്നതാണ്. എന്നാൽ ഇത് തീരുമാനിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വാജിബാകും. ഇബ്നുൽ മുൻദിർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഇജ്മാഇൽ പറഞ്ഞു, വാജിമാഉ അലാ അന്നൽ ഇഅ്തികാഫ സുന്നത്തുൻ. മുസ്ലിം പണ്ഡിതന്മാർ അഹ്ലുൽ ഇൽമ് ഏകോപിച്ചിട്ടുണ്ട് ഇഅ്തികാഫ് സുന്നത്താണ് എന്നതിൽ. ലാ യജിബു അലൻ നാസി ഫറളൻ ഇല്ല അൻ യൂജിബഹുൽ മർഉ അലാ നഫ്സിഹി നദറൻ. അതൊരാൾ സ്വയം നേർച്ചയാക്കിയ ഒരാൾക്കല്ലാതെ അത് വാജിബായി തീരുകയില്ല. ഫയജിബു അലൈഹി, എന്നാൽ ഒരാൾ അത് നേർച്ചയാക്കിയാൽ, അയാളത് തീരുമാനിച്ചാൽ അയാൾക്കത് നിർബന്ധമായി തീരും. ആ പത്ത് ദിവസം ഒരാൾക്ക് ഇരിക്കാൻ തീരുമാനിച്ചാൽ, അയാളെ തീരുമാനമാക്കിയാൽ, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അത് നിർബന്ധമായി തീരും, അത് വാജിബായി തീരും എന്നർത്ഥം. ഇതാണ് അതിൽ ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമതായി, ഇഅ്തികാഫിനെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിലേക്ക് ഒഴിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. സൃഷ്ടികളിൽ നിന്ന് മാറി, അതേപോലെ തന്നെ അവനവന്റെ ശുഗലുകളിൽ നിന്ന് മാറി, ദുനിയാവിന്റെ ഇടപാടുകളിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും മാറി കുറച്ച് ദിവസങ്ങൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ട് ഇരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇഅ്തികാഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പൂർണ്ണത ഈ പത്ത് ദിവസങ്ങളിലാണ് എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ടതില്ല. അതിന്റെ പൂർണ്ണമായിട്ടുള്ള
അതിന്റെ ആ പ്രതിഫലവും ഇഅ്തികാഫിന്റെ ഹിക്മത്തും അതിന്റെ ഉദ്ദേശവും ലക്ഷ്യവും നമുക്ക് കിട്ടണമെങ്കിൽ അത് ആ രൂപത്തിൽ തന്നെ ആയിരിക്കണം. എന്നാൽ അതിന് സാധ്യമല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ അയാൾക്ക് രണ്ട് ദിവസം, മൂന്ന് ദിവസം, ഒരു ദിവസം, ഇൻഷാല്ലാ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ഒരാൾക്ക് ഇഅ്തികാഫ് ഇരിക്കുന്നതിന് വിരോധമൊന്നുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇഅ്തികാഫ് തീരുമാനിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളെ ഇഅ്തികാഫിൽ പ്രവേശിക്കേണ്ട സമയം ഏതാണ്, അയാൾ ഇഅ്തികാഫിൽ പ്രവേശിക്കേണ്ടത് ഏത് സമയത്താണ്, അതിൽ പ്രധാനമായിട്ടും വന്നിട്ടുള്ളത് രണ്ട് അഭിപ്രായങ്ങളാണ്. ഒന്ന്, 20-ാമത്തെ ദിവസം സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പായി അയാൾ പള്ളിയിൽ പ്രവേശിച്ചിരിക്കണം. ഇതാണ് ഇതിലെ ജംഹൂറിന്റെ അഭിപ്രായം. ഇഅ്തികാഫ് തീരുമാനിച്ച അവസാനത്തെ പത്തുകളിൽ ഇഅ്തികാഫ് തീരുമാനിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം, അതല്ലാത്ത ഒരാൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ അയാൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ഇഅ്തികാഫ് ഇരിക്കാവുന്നതാണ്, എന്നാലും അതിന്റെ പ്രതിഫലം കിട്ടും. പക്ഷെ അവസാനത്തെ പത്തില് പൂർണമായി തന്നെ അത് തീരുമാനിച്ച ഒരാള് 20-ാമത്തെ ദിവസം മകരിബോടുകൂടി സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പായിട്ട് അയാള് പള്ളിയിൽ പ്രവേശിക്കണം. ഇതാണ് ഇതിൽ പ്രബലമായിട്ടുള്ള അഭിപ്രായം. രണ്ടാമത്തെ ഒരു അഭിപ്രായം വന്നിട്ടുള്ളത് 21-ാമത്തെ ദിവസം ഫജറിന് ശേഷമാണ് അയാള് ഇഅ്തികാഫിൽ പ്രവേശിക്കേണ്ടത് എന്നുള്ളതാണ്. ഇതിൽ ജംഹൂറിന്റെ അഭിപ്രായം നമ്മൾ ഒന്നാമത് പറഞ്ഞതാണ്, ഇഅ്തികാഫ് തീരുമാനിച്ച ഒരാൾ 20-ാമത്തെ ദിവസം സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പ് ഇഅ്തികാഫിൽ പ്രവേശിക്കണം. ഇതാണ് നാല് മദ്ഹബിന്റെ അഭിപ്രായം, ഇത് തന്നെയാണ്. അതേപോലെ തന്നെ ജംഹൂറിന്റെ അഭിപ്രായം ഇത് തന്നെയാണ്. അതിനവര് തെളിവായിട്ട് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമ്മൾ നേരത്തെ ഉദ്ധരിച്ച ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിന്റെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫ് ഇരുന്നു. അപ്പൊ അവസാനത്തെ പത്തിൽ ഏത് പെടും? 21-ാം രാവ് പെടും. അപ്പൊ അവസാനത്തെ പത്ത് പൂർണ്ണമായിട്ട് ഒരാൾക്ക് ലഭിക്കണമെങ്കിൽ അയാള് 20-ാമത്തെ ദിവസം മകരിബോടുകൂടി അല്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പായിട്ട് അയാളെ ഇഅ്തികാഫിൽ പ്രവേശിക്കണം. കാരണം ആ ദിവസം ആരംഭിക്കുന്നത് മകരിബോടുകൂടിയിട്ടാണ്. അപ്പൊ ഈ ഹദീസാണ് അവരൊന്ന് തെളിവാക്കുന്നത്. രണ്ടാമത്, ഈ സമയത്ത് തന്നെ പ്രവേശിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ പറഞ്ഞത് ഇഅ്തികാഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, അതിന്റെ ഹിക്മത്തുകളിൽപ്പെട്ട ഒന്ന്, അതിന്റെ ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒന്ന് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക എന്നതാണല്ലോ. അപ്പൊ ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള ഒരു ദിവസം 21-ാം രാവാണ്. അപ്പോ 21-ാമത്തെ ദിവസം ഫജറിൽ പ്രവേശിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ രാവ് നഷ്ടപ്പെടുന്നു. ലൈലത്തുൽ ഖദറിന് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിച്ചിട്ടുള്ള രാവാണ് 21-ാം രാവ്. അപ്പോ ആ രാവ് അയാൾക്ക് ലഭിക്കണമെങ്കിൽ അയാൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ആ സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പ് തന്നെ 20-ാമത്തെ ദിവസം തന്നെ അയാൾ പള്ളിയിൽ പ്രവേശിക്കേണ്ടതാണ്. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ജംഹൂറും എന്ത് പറഞ്ഞത്? 20-ാമത്തെ ദിവസം തന്നെ, അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പ് തന്നെ അയാള് ഇഅ്തികാഫിൽ പ്രവേശിക്കണം എന്ന് പറയാനുണ്ടായ കാരണം. എന്നാൽ രണ്ടാമത് നമ്മൾ പറഞ്ഞു 21-ാമത്തെ ദിവസം ഫജറിന് ശേഷം ഇഅ്തികാഫിൽ പ്രവേശിച്ചാൽ മതി എന്ന് പറയുന്ന ആളുകൾ ഉദ്ധരിക്കുന്നത് ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസാണ്. ആ ഹദീസിൽ ആയിഷത്തു റളിയല്ലാഹു തആല അൻഹ അവർ പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അറാദ അൻ ഇഅ്തകിഫ സല്ല അൽ ഫജറ സുമ്മ ദഖല മുഅ്തകഫഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫ് ഇരിക്കാൻ ഉദ്ദേശിച്ചാൽ സല്ല അൽ ഫജറ, ഫജർ നിസ്കരിക്കും, സുമ്മ ദഖല മുഅ്തകഫഹു, പിന്നീട് ഇഅ്തികാഫ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് പ്രവേശിക്കും. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ എന്ത് പറഞ്ഞത്? ഫജറിന് ശേഷം മതി എന്ന് പറഞ്ഞത്. എന്നാൽ ഈ ഹദീസിന് മറ്റുള്ളവർ വ്യാഖ്യാനിച്ചത്, അവർ പറഞ്ഞത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇഅ്തികാഫ് ആരംഭിക്കുന്നത് ഫജറിന് ശേഷമാണ് എന്നല്ല, മറിച്ച് ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ മുഅ്തകഫിൽ പ്രവേശിച്ചു എന്നതാണ്. മുഅ്തകഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇഅ്തികാഫ് ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് സ്വറ പറഞ്ഞ് കുറെ അവിടെ പോയിരിക്കുക, കുറെ ഇവിടെ പോയിരിക്കുക, അതല്ല ഇഅ്തികാഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അയാൾക്ക് പ്രത്യേകമായ ഒരു സ്ഥലം അയാൾ നിശ്ചയിക്കുകയും എന്നിട്ട് അയാൾ അള്ളാഹുവിലേക്ക് ഒഴിഞ്ഞിരിക്കുകയും തെനിച്ചിരിക്കുകയുമാണ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സാദുൽ മഅദിൽ പറഞ്ഞൊരു വാചകം, ഇന്ന് ഇഅ്തികാഫ് എന്നുള്ളത് പേരിലേ ഉള്ളൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഅ്തികാഫിന്റെതും ഇന്നത്തെ ആളുകളുടെ ഇഅ്തികാഫ് രണ്ട് കോലത്തിലാണ് എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു ചെറിയൊരു ഖൈമ, ഒരു ചെറിയൊരു ടെന്റ് പള്ളിയിൽ ഉണ്ടാക്കും, അവിടെ പോയിരിക്കലാണ്, വേറെ ഷുഗലുകളൊന്നുമില്ല,
വേറെ സംസാരങ്ങളോ വർത്തമാനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ടെന്റിൽ പോയിട്ട് ആ റൂമിൽ പോയിട്ട് നബിസ്വല്ലാസ്ലം ഇരിക്കും. അതായത് നബിസ്വല്ലാസ്ലം ഇവിടെ ഇത്തിക്കാഫ്. അപ്പൊ ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇവരൊക്കെ പറഞ്ഞത് എന്താണ്, ഫജറിന് ശേഷം നബിസ്വല്ലാസ്ലം അതിൽ പ്രവേശിച്ചു, നബിസ്വല്ലാസ്ലം ഇവിടെ ഹൈമയിൽ പ്രവേശിച്ചു. അതല്ലാതെ ഇത്തിക്കാഫ് ആരംഭിക്കുന്നത് ഫജറിന് ശേഷമാണ് എന്നല്ല. നബിസ്വല്ലാസ്ലം അന്ന് രാത്രി പള്ളിയിൽ തന്നെ ഉണ്ടായിരുന്നു. സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പ് തന്നെ മഗ്രിബോട് കൂടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തിക്കാഫിൽ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫജറിന് ശേഷം, സുബ്ഹ് നിസ്കാരത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈമയിലേക്ക് പ്രവേശിച്ചു, തനിച്ചിരുന്നു. ഇതാണ് ആ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ബാക്കിയുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ച് തരികയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് അതിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ടത്. ഇതിൽ പ്രബലമായിട്ടുള്ള അഭിപ്രായം 20-ാമത്തെ ദിവസം സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പായിട്ട് പള്ളിയിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. ഇനി അതിൽ മനസ്സിലാക്കേണ്ട മറ്റൊന്ന്, ഇത്തിക്കാഫ് ഇരിക്കേണ്ടത് പള്ളിയിലാണ്. ഒരാളുടെ റൂമിൽ, ഒരാളുടെ വീട്ടിൽ, അല്ലെങ്കിൽ ഒരാളുടെ റൂമിൽ അയാൾ നിസ്കരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പള്ളിയുണ്ട്, ആ പള്ളിയിൽ ഇത്തിക്കാഫ് ഇരുന്നാൽ ഇത്തിക്കാഫ് സാധുവാകുകയില്ല എന്നുള്ളത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതിലൊരു തർക്കമില്ലാത്തൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ തന്നെ ഒരാൾ ഇത്തിക്കാഫ് ഇരിക്കണം. അവിടെ മനസ്സിലാക്കേണ്ട മറ്റൊന്ന്, 3 പള്ളികളിലല്ലാതെ ഇത്തിക്കാഫ് ഇരിക്കാൻ പാടില്ല എന്ന് ചില അഭിപ്രായം ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പറയാറുണ്ട്. ചില ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ അവർ അഭിപ്രായം പറയാറുണ്ട്, 3 പള്ളികളിലല്ലാതെ ഇത്തിക്കാഫ് ഇരിക്കാൻ പാടില്ല. യഥാർത്ഥത്തിൽ അതിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്, നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അവരങ്ങനെ പറയാനുള്ള കാരണം ഒരു ഹദീസാണ്, ഇമാം ബൈഹക്കി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്. ആ ഹദീസിൽ ഹുദൈഫ റളിയല്ലാഹു തആലാൻഹു, ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു തആലാൻഹു, സ്വഹാബിയുൽ ജലീൽ, പ്രഗത്ഭനായ സ്വഹാബി ഹുദൈഫ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഇബ്നു മസ്ഊദിനോട് പറയുന്ന ചില വാചകങ്ങൾ, അതിൽ അദ്ദേഹം ഇബ്നു മസ്ഊദിനോട് പറയുന്നുണ്ട്, ജനങ്ങൾ ഇങ്ങനെ, സ്വഹാബികൾ ഇങ്ങനെ പല പള്ളികളിലും ഇത്തിക്കാഫ് ഇരിക്കുന്നത് അദ്ദേഹം കണ്ട സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ഹദീസ് പറയുന്നത്, ലാ ഇത്തിക്കാഫ ഫിൽ മസ്ജിദിൽ ഹറാം ഔ ഖാല ഫിൽ മസാജിദിസ് സലാസ, 3 പള്ളികളിലല്ലാതെ ഇത്തിക്കാഫ് ഇല്ല എന്നുള്ളത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് 3 പള്ളികളിലല്ലാതെ ഇത്തിക്കാഫ് ഇല്ല, ഇത്തിക്കാഫ് ഇരിക്കരുത് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ഹുദൈഫ റളിയല്ലാഹു തആലാൻഹു പറയുന്ന ഒരു ഹദീസാണ് ഇവരതിനെ തെളിവായിട്ട് ഉദ്ധരിക്കുന്നത്. ആ ഹദീസിനെ സംബന്ധിച്ചിടത്തോളം വിശദമായ ഒരു ചർച്ച, അതായത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 3 പള്ളികൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മസ്ജിദുൽ ഹറാം, മറ്റൊന്ന് മസ്ജിദുർ റസൂൽ, മറ്റൊന്ന് ബൈത്തുൽ മഖദിസ്, ഈ 3 പള്ളികളാണ്. അപ്പൊ ഈ 3 പള്ളികളിലല്ലാതെ ഇത്തിക്കാഫ് ഇരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ജനങ്ങൾ എല്ലാ പള്ളികളിലും ഇത്തിക്കാഫ് ഇരിക്കുന്നത്, സഹാബികളൊക്കെ അങ്ങനെ ഇത്തിക്കാഫ് ഇരിക്കുന്നത്? ഇത് ഹുദൈഫ റളിയല്ലാഹു അൻഹു ചോദിച്ച, ഇബ്നു മസ്ഊദിനോട് ചോദിച്ചൊരു സംഭവം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആ ഹദീസിനെ സംബന്ധിച്ചിടത്തോളം വിശദമായൊരു ചർച്ച ഉണ്ട്, നമുക്കൊരിക്കലും ചർച്ച ചെയ്യാൻ പറ്റിയ ഒന്നല്ല ഈ സന്ദർഭം. അതുകൊണ്ട് ചുരുക്കത്തിൽ ചില പോയിന്റുകൾ മനസ്സിലാക്കേണ്ടത്, ഈ ഹദീസാണ് ഇതിനവർ തെളിവായിട്ട് ഉദ്ധരിക്കുന്നത്. 3 പള്ളികളിലല്ലാതെ ഇത്തിക്കാഫ് സാധുവാകില്ല എന്നുള്ളതിന് ഇവർ തെളിവായിട്ട് ഉദ്ധരിക്കുന്നത്. അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഒന്ന്, ഈ ഹദീസ് സ്വഹീഹാണോ ദഈഫാണോ എന്നൊരു ചർച്ച ഉണ്ട്, ഒന്ന്. അതേപോലെ തന്നെ ഇത് മൗഖൂഫാണോ മർഫു ആണോ അതിനെ സംബന്ധിച്ചിടത്തോളം ചർച്ചയുണ്ട്, രണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ടോ, അതല്ല ഇത് ഹുദൈഫ റളിയല്ലാഹുവിന്റെ നിന്ന് വന്നിട്ടുള്ളതാണോ, അത് മൗഖൂഫാണോ, അത് രണ്ടാമത്തെ ചർച്ച. മൂന്നാമത് ഇതിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ടത് ഹുദൈഫ റളിയല്ലാഹുവിൽ നിന്ന് തന്നെ ഇതിന് വിരുദ്ധമായ റിവായത്തുകൾ വന്നിട്ടുണ്ട്. അതായത് അദ്ദേഹം തന്നെ പറഞ്ഞതായിട്ട് വന്നിട്ടുള്ളത് ഒരു റിവായത്തിൽ കാണാം, ലാ ഇത്തിക്കാഫ ഇല്ലാ ഫീ മസ്ജിദി ജമാഅത്തിൻ, ജമാഅത്തുള്ള പള്ളിയിലല്ലാതെ ഇത്തിക്കാഫ് ഇല്ല എന്നുള്ള വേറെ ചില റിവായത്തുകളും ഇതിനെതിരായിട്ട് ഹുദൈഫ റളിയല്ലാഹുവിൽ നിന്ന് വന്നിട്ടുണ്ട്, ആ റിപ്പോർട്ടുകളുണ്ട്. അപ്പൊ ഇങ്ങനെ ആ ഹദീസിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പൊ അത് സ്വഹീഹാണോ, അത് മൗഖൂഫാണോ, അത് മർഫു ആണോ, അതിനെ സംബന്ധിച്ചുള്ള ഒരു ചർച്ച ഈ സന്ദർഭത്തിൽ നമുക്ക് ഒട്ടും പ്രായോഗികമല്ല. അപ്പൊ ആ ചർച്ച ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമതായിട്ട് മനസ്സിലാക്കേണ്ടത് ഇതിനെ സംബന്ധിച്ചിടത്തോളം ജംഹൂറും പറഞ്ഞിട്ടുള്ളത്, ജംഹൂർ എന്നല്ല മുസ്ലിം ലോകത്തിന്റെ ഇജ്മാ ഈ വിഷയത്തിലുള്ളത്,
ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അക്മലായ അല്ലെങ്കിൽ അത്തമ്മായ ഇഹ്തികാഫ് അല്ലെങ്കിൽ അഫ്ലായ ഇഹ്തികാഫ്, അത് ഈ മൂന്ന് പള്ളികളിലാണ് എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഇഹ്തികാഫ് ഈ മൂന്ന് പള്ളികളിലുള്ള ഇഹ്തികാഫ്, അതല്ലെങ്കിൽ അക്മൽ ഏറ്റവും പരിപൂർണമായിട്ടുള്ള ഇഹ്തികാഫ് ഈ മൂന്ന് പള്ളികളിലുള്ള ഇഹ്തികാഫാണ്. ഇതാണ് ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് എല്ലാ പണ്ഡിതന്മാരും നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുള്ളത്. അതിൽ അത് കൂടുതൽ വിശദീകരിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. ഒന്ന്, ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ഇതിനെ സംബന്ധിച്ച് ചോദിച്ച സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താണ്? അക്മലായിട്ടുള്ള ഏറ്റവും പൂർണ്ണമായിട്ടുള്ള ഇഹ്തികാഫിയും മൂന്ന് പള്ളികളിലാണ് എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം മറ്റൊരു ഹദീസ് കൊണ്ടുവരുന്നത്, ലാ സ്വലാത്ത ബിഹദറത്തി ത്വആമിൻ എന്നുള്ളൊരു ഹദീസ് ഉണ്ടല്ലോ, ലാ സ്വലാത്ത ബിഹദറത്തി ത്വആമിൻ, ഇതേപോലെയാണ് ഈ ഹദീസ് വന്നിട്ടുള്ളത്. അതായത് മൂന്ന് പള്ളികളിലല്ലാതെ ഇഹ്തികാഫ് ഇരുന്നാൽ അവിടെ നഫിയാണ്. ആ നഫി എന്ത് നഫിയാണ്? നഫി സിഹത്ത് അല്ല അവിടെ, അതല്ലെങ്കിൽ അതിന്റെ ഹക്കീക്കത്തിനെ നിഷേധിക്കുകയല്ല, അവിടെ നഫീൽ കമാലാണ്. അതായത് അതിന്റെ പൂർണ്ണതയെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്, അതല്ലാതെ അതുണ്ടോ അല്ലേ അതിനെ നിഷേധിക്കുകയല്ല. അതിന്റെ സിഹത്ത് മറ്റുള്ള പള്ളികളിൽ ഇഹ്തികാഫില്ല അതിനെ നിഷേധിക്കുകയല്ല ചെയ്യുന്നത്, അതിന്റെ പൂർണ്ണതയെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഏറ്റവും പൂർണ്ണമായിട്ടുള്ള ഇഹ്തികാഫ് ഈ മൂന്ന് പള്ളികളിലാണ്. ഏതുപോലെ ഇബ്നു ഉസൈമീൻ മറ്റൊരു ഹദീസ് ഉദ്ധരിച്ചു, ലാ സ്വലാത്ത ബിഹദറത്തി ത്വആം, ത്വആം മുന്നിലുണ്ടായിരിക്കേ നിസ്കാരമല്ല. ഒരാളുടെ മുന്നിൽ ഭക്ഷണം ഉണ്ട്, അയാൾ ആവശ്യക്കാരനാണ്. ആ സന്ദർഭത്തിൽ നിസ്കാരമല്ല എന്ന് പറഞ്ഞാൽ ഒരാൾ നിസ്കരിച്ചാൽ അതുകൊണ്ട് നിസ്കാരം ഹറാമാണ് എന്ന് കിട്ടോ? ഇല്ല. ഇതേപോലെയാണ് ഈ ഹദീസിൽ വന്നിട്ടുള്ളത് എന്ന് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ മൂന്ന് പള്ളികളിൽ തന്നെ ഇഹ്തികാഫ് ഇരിക്കുന്നത് നിർബന്ധമല്ല, മറ്റുള്ള പള്ളികളിലും ഇഹ്തികാഫ് ഇരിക്കാം എന്നുള്ളതിൽ മുസ്ലിം ലോകത്തിന്റെ ഇജ്മാ ഉണ്ട്. സ്വഹാബത്ത്, താബിഈങ്ങൾ, തബഈ താബിഈങ്ങൾ, ലോകത്തുള്ള മറ്റുള്ള മുസ്ലിങ്ങൾ ഒക്കെ അങ്ങനെ ഇഹ്തികാഫ് ഇരുന്നിട്ടുമുണ്ട്. മാത്രമല്ല അങ്ങനെ ഇഹ്തികാഫ് ഇരിക്കാം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് വിശുദ്ധ ഖുർആനിലെ ആയത്ത് തന്നെയാണ്, സൂറത്തുൽ ബഖറയിലെ നിങ്ങൾ പള്ളിയിൽ ഇഹ്തികാഫ് ഇരിക്കുന്നവരായിരിക്കെ നിങ്ങൾ ഭാര്യ ഭർതൃബന്ധത്തിൽ ഏർപ്പെടരുത് എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് തെളിവ്. ആ ആയത്തിൽ എന്താ പറഞ്ഞത്? വഅൻതും ആകിഫൂന ഫിൽ മസാജിദി, അവിടെ മസാജിദി എന്നാണ് പ്രയോഗിച്ചത്. അപ്പൊ അത് ഏതെങ്കിലും നാട്ടിലുള്ള ആളുകൾക്ക് മാത്രം ഖാസായിട്ട് പറഞ്ഞതാണോ? മക്കത്തും മദീനത്തും അല്ലെങ്കിൽ ബൈത്തുൽ മഖ്ദിസിന്റെ അടുത്തുള്ള ആളുകൾക്ക് മാത്രം ഖാസായി പറഞ്ഞതാണോ? ഇബ്നു ഉസൈമീൻ പറയുന്ന അങ്ങനെ ഖുർആൻ ഒരിക്കലും അത് പറയില്ല. അതുകൊണ്ട് ഖുർആനിന്റെ ആ പ്രയോഗം ആമാണ്. ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഒരു ബാബ് കൊണ്ടുവരുന്നത്, ബാബുൽ ഇഹ്തികാഫി ഫിൽ അശ്രിൽ അവാഖിരി വൽ ഇഹ്തികാഫി ഫിൽ മസാജിദി കുല്ലിഹ, അവസാനത്തെ പത്തിൽ ഇഹ്തികാഫ് ഇരിക്കുന്ന അധ്യായം. അതേപോലെ വൽ ഇഹ്തികാഫി ഫിൽ മസാജിദി കുല്ലിഹ, എല്ലാ പള്ളികളിലും ഇഹ്തികാഫ് ഇരിക്കാം എന്ന് പറയുന്ന അധ്യായം. എന്നിട്ട് അദ്ദേഹം ഈ ആയത്ത് സൂറത്തുൽ ബഖറയിലെ ഈ ആയത്ത് 187-ാമത്തെ ആയത്ത് തെളിവായിട്ട് കൊണ്ടുവരുന്നു. വലാ തുബാശിറൂഹുന്ന വഅൻതും ആകിഫൂന ഫിൽ മസാജിദി തിൽക ഹുദൂദുല്ലാ ഫലാ തഖറബൂഹ കദാലിക യുബയ്യിനുല്ലാഹു ആയാതിഹി ലിന്നാസി ലഅല്ലഹും യത്തഖൂന എന്ന ആയത്താണ് അദ്ദേഹം തെളിവായിട്ട്, ഇമാം ബുഖാരി തെളിവായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആ ഹദീസിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. ആ ഹദീസിനെ ഈ രൂപത്തിലാണ് പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. മാത്രമല്ല മുസ്ലിം ലോകത്തിന്റെ ഇജ്മാ ആ വിഷയത്തിലുണ്ട്. ഹുദൈഫ റളിയല്ലാഹുവിൽ നിന്ന് തന്നെ അതിന് വിരുദ്ധമായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അത് മർഫു ആണോ മൗഖൂഫ് ആണോ എന്നുള്ള വിഷയത്തിൽ ചർച്ചകളുണ്ട്. മാത്രമല്ല വിശുദ്ധ ഖുർആന്റെ ആയത്തിൽ നിന്നും ഗണ്യമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാകുന്നത് എല്ലാ പള്ളികളിലും ഇഹ്തികാഫ് ഇരിക്കാം എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ സലഫുകളായ ആളുകളൊക്കെ തന്നെയും അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അത് തന്നെയാണ് ആ വിഷയത്തിൽ ശരിയായിട്ടുള്ള നിലപാട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമതായിട്ട് പള്ളിയിൽ ഇഹ്തികാഫ് ഇരിക്കാം എന്നുള്ളത് പറഞ്ഞു. എന്നാൽ എങ്ങനെയുള്ള പള്ളികളിലായിരിക്കണം ഇഹ്തികാഫ് ഇരിക്കേണ്ടത്? നമ്മൾ ചർച്ച പോയത് അവിടെ നിന്നാണ്. വീട്ടിലുള്ള പള്ളി, അതേപോലെ തന്നെ ജോലിസ്ഥലത്തുള്ള പള്ളി, അങ്ങനെയുള്ള പള്ളികളിലൊന്നും ഇഹ്തികാഫ് ഇരുന്നാൽ അത് സാധുവാകുകയില്ല.
ജമാഅത്ത് നടക്കുന്ന ജുമാ നടക്കുന്ന പള്ളിയിലായിരിക്കണം ഇത്തിക്കാഫ് ഇരിക്കേണ്ടത്. അത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, പള്ളിയിലായിരിക്കണം ഇത്തിക്കാഫ് ഇരിക്കേണ്ടത്, അതിൽ ഇജ്മാ ഉണ്ട്, അതിലൊരു സംശയമല്ല, അതിലെ തെളിവ് വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് തന്നെയാണ്. ഇബിൻ അബ്ദുൽ ബർ റഹ്മത്തുല്ലാഹി അലൈഹി അതേപോലെ തന്നെ ഇബിൻ ബത്താൽ റഹ്മത്തുല്ലാഹി അലൈഹി അവരൊക്കെ പറഞ്ഞു, വാജ്മഅൽ ഉലമാഉ, ഉലമാക്കൾ ഏകോപിച്ചിരിക്കുന്നു, അന്നൽ ഇത്തിക്കാഫ് ലാ യകൂനു ഇല്ലാ ഫിൽ മസാജിദി, പള്ളികളിലല്ലാതെ ഇത്തിക്കാഫ് ജായിസായി തീരുകയില്ല എന്നുള്ളതിൽ പണ്ഡിതന്മാർ ഏകോപിച്ചിരിക്കുന്നു. എന്നാൽ എങ്ങനെയുള്ള പള്ളികളിലായിരിക്കണം ഇത്തിക്കാഫ് ഇരിക്കേണ്ടത്? ജുമാ നടക്കുന്ന പള്ളിയാണെങ്കിൽ അതാണ് അഫ്ദൽ. എന്നാൽ ഏറ്റവും ചുരുങ്ങിയത് ജമാഅത്ത് നടക്കുന്ന പള്ളിയെങ്കിലും ആയിരിക്കണം എന്നുള്ളത് പണ്ഡിതന്മാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ജമാഅത്ത് നടക്കുന്ന പള്ളിയിലായിരിക്കണം ഇത്തിക്കാഫ് ഇരിക്കേണ്ടത്. അതിനെ സംബന്ധിച്ചിടത്തോളം അവര് തെളിവ് പറഞ്ഞത്, ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത് ജുമാ നടക്കുന്ന പള്ളിയിൽ തന്നെ ഇത്തിക്കാഫ് ഇരിക്കണം, ജമാഅത്ത് നടക്കുന്ന പള്ളിയിൽ ഇത്തിക്കാഫ് ഇരുന്നാൽ അത് സാധുവായി തീരുകയില്ല എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ ശരിയല്ല. ജുമാ നടക്കുന്ന പള്ളിയാണെങ്കിൽ അത് അഫ്ദൽ, അത് അക്മല്. എന്നാൽ ജമാഅത്ത് നടക്കുന്ന പള്ളിയിൽ ഇത്തിക്കാഫ് സാധുവായി തീരും. ജമാഅത്ത് നടക്കുന്ന പള്ളിയെങ്കിലും ആയിത്തീരണമെന്ന് പറയാനുള്ള കാരണം, ആ വിഷയത്തിൽ ചില ആസാറുകൾ വന്നിട്ടുണ്ട്. ഒന്ന്, ആയിഷത്തു റളിയല്ലാഹു തആല അൻഹ, അവർ പറഞ്ഞു, ലാ ഇത്തിക്കാഫ ഇല്ലാ ഫി മസ്ജിദി ജമാഅത്തിൽ, ജമാഅത്തുള്ള ജമാഅത്ത് നടത്തപ്പെടുന്ന പള്ളിയിലല്ലാതെ ഇത്തിക്കാഫ് ഇല്ല. ഷെയ്ഖ് അൽബാനി സ്വഹീഹാക്കിയിട്ടുള്ള ബൈഹഖി ഉദ്ധരിച്ചത്, ഷെയ്ഖ് അൽബാനിയുടെ ഖിയാമു റമദാനിൽ ഉദ്ധരിച്ചിട്ടുണ്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ഈ അസർ, ലാ ഇത്തിക്കാഫ ഇല്ലാ ഫി മസ്ജിദി ജമാഅത്തിൽ, ജമാഅത്തുള്ള പള്ളിയിലല്ലാതെ ഇത്തിക്കാഫ് ഇല്ല. ഒന്ന്. രണ്ടാമത്തത് ഇബിൻ അബ്ബാസ് റളിയല്ലാഹുവിൽ നിന്ന് വന്നിട്ടുള്ള അസർ, അതിൽ അദ്ദേഹം പറഞ്ഞു, ലാ ഇത്തിക്കാഫ ഇല്ലാ ഫി മസ്ജിദിൻ തുഖാമു ഫീഹി സ്വലാ, നമസ്കാരം നിർവഹിക്കപ്പെടുന്ന പള്ളിയിലല്ലാതെ ഇത്തിക്കാഫ് സാധുവാകുകയില്ല. ഈ അസറുകളാണ് ഈ വിഷയത്തിൽ ഇവര് തെളിവായിട്ട് ഉദ്ധരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്തുകൊണ്ട് ജമാഅത്ത് നടക്കുന്ന പള്ളിയിലാകണമെന്ന് നിബന്ധന വെച്ചു? രണ്ട് കാരണങ്ങൾ. ഒന്ന്, ഒരു മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് ഫറളാണ്. അതുകൊണ്ട് ജമാഅത്ത് ഇല്ലാത്ത ഒരു പള്ളിയിൽ അയാൾ എങ്ങനെ ഇത്തിക്കാഫ് ഇരുന്നാൽ അത് സാധുവായി തീരും? ശറഈയായ ഉദറില്ലാതെ ഒരാൾ ജമാഅത്ത് നമസ്കാരത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ പാടില്ല. അപ്പൊ ജമാഅത്ത് നടത്താത്ത ഒരു പള്ളിയിൽ ഒരാൾക്ക് എങ്ങനെ ഇത്തിക്കാഫ് ഇരിക്കാൻ സാധിക്കും? ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമതൊരു പ്രശ്നം, ഇത്തിക്കാഫിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഉദ്ദേശം എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, അത് അള്ളാഹുമായിട്ട് തനിച്ചിരിക്കുക എന്നുള്ളതാണ്. അത് പ്രത്യേകമായൊരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടിയിരിക്കുക, ദുനിയാവിന്റെ ഷോലുകളിൽ നിന്ന് വിട്ടുമാറി ഇരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ജമാഅത്തില്ലാത്ത പള്ളിയിൽ ഇത്തിക്കാഫ് ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ജമാഅത്തിന് പള്ളിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. ഒരു ദിവസം അയാൾ എത്ര തവണ പുറത്തു പോകേണ്ടി വരും? നിർബന്ധമായും 5 തവണ അയാൾ ജമാഅത്തിന് വേണ്ടി ജമാഅത്ത് നടക്കുന്ന പള്ളിയിലേക്ക് പോകേണ്ടി വരും. അത് ഇത്തിക്കാഫിന്റെ അദബിനെതിരാണ്. കാരണം ഇത്തിക്കാഫിന്റെ ഷുറൂത്തുകളിൽ, അദബുകളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്ന്, അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തു പോകാൻ പാടില്ല. അപ്പൊ ജമാഅത്ത് ഇല്ലാത്ത പള്ളിയിൽ ഒരാൾ ഇത്തിക്കാഫ് ഇരുന്നാൽ അത് ഇത്തിക്കാഫിന്റെ അദബിനെതിരായി തീരും. എന്നാൽ ജുമാ ഇല്ലാത്ത പള്ളിയിൽ ഒരാൾ ഇത്തിക്കാഫ് ഇരിക്കുകയാണെങ്കിൽ അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രമാണ് അയാൾക്ക് ആ ജുമാക്ക് പോകേണ്ടതുള്ളൂ. അത് അത്രത്തോളം അയാൾക്ക് പ്രയാസം ഉണ്ടാക്കില്ല. അതുകൊണ്ടാണ് ജുമാ നടക്കുന്ന പള്ളിയാണെങ്കിൽ അത് അഫ്ദലായി തീരുന്നത്. എന്നാൽ പൊതുവെ പണ്ഡിതന്മാർ പറഞ്ഞു ജമാഅത്ത് നടക്കുന്ന പള്ളികളായിരിക്കണം. അതിനവർ തെളിവ് പറഞ്ഞത്, ഒന്ന്, ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് വന്നിട്ടുള്ള അസർ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്നിട്ടുള്ള അസർ, അതേപോലെ തന്നെ ഈ കാരണങ്ങൾ ഒക്കെ അതിൽ ഉൾപ്പെടുന്നു. ഇബ്നു ഉസൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഈ വിഷയത്തിൽ ഒരു ചോദ്യം ചോദിച്ചു. അതിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടി, അൽ മസ്ജിദുൽ ലദീ തുഖാമു ഫീഹി അൽ ജമാഅ, ഇത്തിക്കാഫിന് ഷർത്താക്കപ്പെടുന്നത് ജമാഅത്ത് നടക്കുന്ന പള്ളിയാണ്. വലാ യുഷ്തറത്തുൽ ലദീ തുഖാമു ഫീഹി അൽ ജുമാഅ, ജുമാ നടക്കുന്ന പള്ളിയായിരിക്കണം എന്നുള്ള ഷർത്തില്ല. ലിഅന്നൽ മസ്ജിദ ലദീ ലാ തുഖാമു ഫീഹി അൽ ജമാഅ ലാ യുസദ്ദഖു അലൈഹി കലിമത്തു മസ്ജിദ് ബിൽ മഅന സ്വഹീഹി, അദ്ദേഹം പറയുന്ന വേറൊരു കാഴ്ചപ്പാട് കൂടി, ജമാഅത്ത് പോലും നടക്കാത്ത ഒന്നിന് പള്ളി എന്ന് പറയോ? അദ്ദേഹം ചോദിക്കുന്നു, മിസ്ലാൻ യക്കൂന ഹാദൽ മസ്ജിദ് ഖദ് ഹജറഹു അഹ്ലഹു,
അതുകൊണ്ട് തന്നെ ജമാഅത്ത് നടക്കാത്ത ഒരു പള്ളിയെ സംബന്ധിച്ചിടത്തോളം അതിനെങ്ങനെ പള്ളി എന്ന് പറയും? ആ ജനങ്ങൾ അത് ഉപേക്ഷിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവർ അതിൽ നിന്ന് വിട്ടുപോന്നിട്ടുണ്ടാകും. അപ്പൊ അതിനൊരു പള്ളി എന്ന് പറയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ജമാഅത്തെങ്കിലും നടക്കണം, കാരണം ജമാഅത്ത് നടക്കുന്നതിനാണ് പള്ളി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ എന്ത് പറഞ്ഞത്, വീട്ടിൽ പള്ളിക്ക് പ്രത്യേകമായിട്ടുള്ള റൂം ഉണ്ടെങ്കിൽ പോലും അതിൽ ഇത്തിക്കാഫ് ഇരുന്നാൽ പോലും അത് സ്വഹീഹാവുകയില്ല എന്ന് പറയാനുള്ള കാരണം. അതേപോലെ തന്നെ പള്ളിയോടനുബന്ധിച്ച് ചില റൂമുകൾ ഉണ്ടാകും, അവിടെ നമസ്കാരം നടക്കുന്നില്ലെങ്കിൽ അവിടെയും ഇത്തിക്കാഫ് ഇരുന്നാൽ സാധുവാകുകയില്ല. പള്ളിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ പള്ളിയുടെ പുറത്ത് അവിടെ നിസ്കാരം നടക്കുന്നുണ്ടോ എങ്കിൽ ഇത്തിക്കാഫ് സാധുവാകും. എന്നാൽ ചിലപ്പോൾ അത് ഇമാമിന്റെ റൂമായിരിക്കും, അല്ലെങ്കിൽ മീറ്റിംഗ് കൂടാനുള്ള വേറെന്തെങ്കിലും ഖാസ് ആയിട്ടുള്ള റൂമുകളായിരിക്കും പള്ളിയോട് അനുബന്ധിച്ച് തന്നെ. അവിടെ നിസ്കാരം നടക്കുന്നില്ല, അത് പള്ളിയായിട്ട് പരിഗണിക്കപ്പെടുന്നില്ല എങ്കിൽ അവിടെ ഇത്തിക്കാഫ് ഇരുന്നാലും സാധുവാകുകയില്ല എന്നൊക്കെ പറയുന്നത് ഈ ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ്, ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഇബ്നു ഉസൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് ജമാഅത്ത് നടക്കുന്ന പള്ളിയിലായിരിക്കണം എന്നുള്ളതാണ്. ഈ നിയമം ആർക്കും ബാധകമാണ്? സ്ത്രീകൾക്കും ബാധകമാണ്. അതായത് സ്ത്രീകൾക്ക് ബാധകമാകുന്നത് പള്ളിയായിരിക്കണം, അവർക്ക് ജമാഅത്ത് നടക്കുന്ന പള്ളിയാകണം എന്നുള്ളത് അവർക്ക് പിന്നെ ഷുറൂത്തായി പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ജുമാ നടക്കുന്ന പള്ളിയാകണം എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത്തിക്കാഫിന്റെ വിഷയത്തിൽ സ്ത്രീകളും ഈ വിഷയത്തിൽ പുരുഷന്മാരെ പോലെ തന്നെയാണ്. പക്ഷെ അവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തിക്കാഫ് ഇരിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പുണ്യത്തിന്റെ കാര്യത്തിൽ ഇത്തിക്കാഫ് ഇരിക്കുക എന്നുള്ളത് സ്ത്രീകൾക്കത് മുസ്തഹബ്ബാണ്, സുന്നത്താണ്. അതിന്റെ തെളിവ് നമ്മൾ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം റമദാന്റെ അവസാനത്തെ പത്തിൽ ഇത്തിക്കാഫ് ഇരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഇത്തിക്കാഫ് ഇരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷവും അവിടുത്തെ ഭാര്യമാർ ഇത്തിക്കാഫ് ഇരിക്കാറുണ്ടായിരുന്നു എന്നുള്ളത് ബുഖാരിയിൽ ഒക്കെ ഹദീസുകളിലൊക്കെ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള സംഗതിയാണ്, പ്രസിദ്ധമായ സംഭവമാണ്. അപ്പൊ സ്ത്രീകൾക്ക് ഇത്തിക്കാഫ് ഉണ്ടോ ഇല്ല എന്നുള്ളത് ചർച്ചയാക്കേണ്ട കാര്യമല്ല. പക്ഷെ രണ്ട് കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. ഒന്ന്, തീർത്തും ഫിത്നയിൽ നിന്നുള്ള അമ്മിനുണ്ടായിരിക്കണം, നിർഭയത്വം ഉണ്ടായിരിക്കണം, ഫിത്ന ഭയപ്പെടാത്ത അവസ്ഥയായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. രണ്ട്, ഭർത്താവിന്റെ അനുവാദം വേണം. ഇത് രണ്ടും പ്രത്യേകം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് സ്ത്രീകളുടെ ഇത്തിക്കാഫിന്റെ വിഷയം ചർച്ച ചെയ്യുന്നിടത്ത്. ഒന്ന്, ഭർത്താവിന്റെ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ രക്ഷാധികാരിയുടെ അനുവാദം ഉണ്ടായിരിക്കണം. രണ്ട്, ഫിത്ന ഇല്ലാത്ത അവസ്ഥയിലായിരിക്കണം, എന്നാൽ അവർ പള്ളിയിൽ തന്നെ ഇത്തിക്കാഫ് ഇരിക്കുകയും ചെയ്യണം. അതിൽ പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ വ്യത്യാസമില്ല, പള്ളിയിൽ തന്നെ ഇത്തിക്കാഫ് ഇരിക്കണം. എന്നാൽ അത് ജമാഅത്ത് നടക്കുന്ന പള്ളിയായിരിക്കണം എന്ന ഷർത്തില്ല, കാരണം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജമാഅത്ത് വാജിബല്ല. എന്നാൽ അവർ പള്ളിയിൽ തന്നെ ഇത്തിക്കാഫ് ഇരിക്കുകയും ചെയ്യണം. ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുഖനിയിൽ പറഞ്ഞു, വലിൽ മർഅത്തി അൻ തഅതകിഫ ഫീ കുല്ലി മസ്ജിദിൻ, ഒരു സ്ത്രീക്ക് എല്ലാ പള്ളിയിലും ഇത്തിക്കാഫ് ഇരിക്കാവുന്നതാണ്. വലാ ഇഷ്തറത്തു ഇഖാമത്തൽ ജമാഅത്തി ഫീഹി, ആ പള്ളിയിൽ ജമാഅത്ത് നടന്നോളണം എന്നുള്ള ഒരു ഷർത്ത് അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ലിഅന്നഹ ഗൈറു വാജിബത്തിൻ അലൈഹ, കാരണം അത് അവർക്ക് നിർബന്ധമല്ലല്ലോ. ഇതേപോലെ തന്നെ ഇബ്നു ഉസൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി, ലോ ഇത്തഖഫത്തിൽ മർഅത്തു ഫീ മസ്ജിദിൻ ലാ തുഖാമു ഫീഹിൽ ജമാഅ ഫലാ ഹർജ അലൈഹ, ജമാഅത്ത് ഇല്ലാത്ത ഒരു പള്ളിയാണ്, ആ പള്ളിയിലാണ് ഒരു സ്ത്രീ ഇത്തിക്കാഫ് ഇരിക്കുന്നതെങ്കിൽ പോലും ഫല ഹറജ അലൈഹ, ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് അവർക്കൊരു തെറ്റുമില്ല. ലിഅന്നഹു ലാ യജിബു അലൈഹ അൻ തുസല്ലിയ മഅൽ ജമാഅ, കാരണം ജമാഅത്തിന്റെ കൂടെ നമസ്കാരം നിർവഹിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വാജിബല്ല. അപ്പൊ അത് പണ്ഡിതന്മാർ പ്രത്യേകം സ്ത്രീകളുടെ കാര്യം സൂചിപ്പിച്ചപ്പോൾ ആ വിഷയം കൂടി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതാണ് അതിൽ നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഒന്ന്, ഇത്തിക്കാഫ് എന്നുള്ളത് സുന്നത്താണ്, സുന്നത്താണെന്ന് മാത്രമല്ല അത് പ്രബലമായിട്ടുള്ള സുന്നത്താണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യ പത്തിലിരുന്നു, നടുവിലെ പത്തിലിരുന്നു, അവസാനത്തെ പത്തിലിരുന്നു. അദ്ദേഹം വഫാത്താകുന്ന ആ വർഷം 20 ദിവസം ഇരുന്നു. ഒരു റമദാൻ ഇരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഷവ്വാലിൽ അത് ഖളാ ആക്കി. ഭാര്യമാരെ ഇത്തിക്കാഫ് ഇരുന്നു, മുസ്ലിം ലോകം ഇത്തിക്കാഫ് ഇരുന്നിട്ടുണ്ട്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. ഇത്തിക്കാഫിന് പ്രവേശിക്കേണ്ടത് 20-ാമത്തെ ദിവസം, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായി പള്ളിയിൽ അയാള് പ്രവേശിക്കണം. 3 പള്ളികളിലല്ലാതെ ഇത്തിക്കാഫില്ല എന്നുള്ള ഹദീസിനെ സംബന്ധിച്ചിടത്തോളം ചർച്ചകളുണ്ട്. എന്നാൽ മുസ്ലിം ലോകം മൊത്തത്തിൽ ഇജ്മാ ഉണ്ട്, ലോകത്ത് ഏത് പള്ളിയിൽ ഇത്തിക്കാഫ് ഇരുന്നാലും അത് സാധുവായി തീരുന്നതാണ്. എന്നാൽ പണ്ഡിതന്മാർ പറഞ്ഞു ജമാഅത്ത് നടക്കുന്ന പള്ളിയിലായിരിക്കണം ഇത്തിക്കാഫ് ഇരിക്കേണ്ടത്. ഏറ്റവും ചുരുങ്ങിയത് സ്ത്രീകൾക്കും ഇത്തിക്കാഫ് സാധുവാണ്, അവർക്കും അതുകൊണ്ട് പുണ്യം കിട്ടും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഇഹ്തികാഫ് ഇരുന്നിട്ടുണ്ട്. അവരും പള്ളിയിൽ തന്നെ ഇഹ്തികാഫ് ഇരിക്കുകയാണ് വേണ്ടത്. എന്നാൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് ഫിത്നയെ ഭയപ്പെടാതെ പള്ളിയിലേക്ക് ആ പള്ളിയിൽ ഇരിക്കാനുള്ള ഒരു സാഹചര്യം അവർക്കുണ്ടാകണം. രണ്ട്, വലിയിന്റെ അല്ലെങ്കിൽ സൗജിന്റെ ഭർത്താവിന്റെ അനുവാദം അവർക്കുണ്ടായിരിക്കണം. ഇഹ്തികാഫിനെ സംബന്ധിച്ചിടത്തോളം അഞ്ചാമതായിട്ട് മനസ്സിലാക്കേണ്ടത് ഇഹ്തികാഫിന്റെ സമയം എത്രയാണ്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഇത്ര സമയം പള്ളിയിൽ ഇരുന്നെങ്കിലേ ഇഹ്തികാഫായി തീരുകയുള്ളൂ എന്നുള്ള ഒരു നിബന്ധന ശർഅ നിശ്ചയിച്ചിട്ടില്ല. ഇത്ര ദിവസം നിങ്ങൾ ഇഹ്തികാഫ് ഇരിക്കണം, എങ്കിൽ അത് ഇഹ്തികാഫായി തീരുകയുള്ളൂ എന്നുള്ള ഒരു നിയമം ശർഅ വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ഏറ്റവും പൂർണ്ണമായിട്ടുള്ള രൂപം അവസാനത്തെ പത്തിൽ ഇരിക്കുക എന്നുള്ളതാണ്. ഇഹ്തികാഫിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ, ഇഹ്തികാഫിന്റെ ലക്ഷ്യം അതാണ്, വേറുള്ള ചുറ്റുപാടുകളിൽ നിന്നൊക്കെ മാറി അള്ളാഹുമായിട്ട് തനിച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആ പത്ത് ദിവസം. ഇനി ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എത്ര ദിവസമാണോ ഇരിക്കാൻ സാധിക്കുന്നത്, അതൊരു രാവും പകലുമാണെങ്കിൽ അങ്ങനെ, അല്ല ഒരു രാത്രി അങ്ങനെ ഇഹ്തികാഫിരിക്ക, അല്ല ഒരു പകല് അങ്ങനെ ഇഹ്തികാഫിരിക്ക, അതല്ല ഒരു പകലിന്റെ പകുതി അങ്ങനെ ഇഹ്തികാഫിരിക്ക, അതല്ല കുറച്ച് സമയം അങ്ങനെ ഇഹ്തികാഫിരിക്ക. പക്ഷെ അതിന് നിയ്യത്ത് ഉണ്ടായിരിക്കണം. അപ്പൊ അത് സംബന്ധമായിട്ടുള്ള ചർച്ചകൾ കുറെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമല്ല. അത് ഏറ്റവും ചുരുങ്ങിയത് പണ്ഡിതന്മാർ പറഞ്ഞു, അതൊരു ലഹ്ലത്താണെങ്കിൽ പോലും അത് ഇഹ്തികാഫായിട്ട് ആ നിയ്യത്ത്, അത് അവൻ സത്യസന്ധമാണെങ്കിൽ, അവൻ അതിന്റെ നിയ്യത്തുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലം അവന് കിട്ടുമെന്നുള്ളത് തന്നെയാണ്. പക്ഷെ അത് അതിന്റേതായ ഇഹ്തികാഫിന്റെ അതിന്റേതായ ഒരു ഉദ്ദേശവും ലക്ഷ്യവും പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ നേരത്തെ പറഞ്ഞ കോലത്തിലാകും വേണം. എന്നാൽ പണ്ഡിതന്മാർ ഇത് പറഞ്ഞിട്ടുണ്ട്. കാരണം ചിലരെ സംബന്ധിച്ചിടത്തോളം പത്ത് ദിവസം തുടർച്ചയായിട്ട് അങ്ങനെ അങ്ങോട്ട് ഇരിക്കാൻ സാധിച്ചോളണമെന്നില്ല, അതിന്റേതായ തടസ്സങ്ങൾ ചില ആളുകൾക്ക് ഉണ്ടായിന്ന് വരാം. എന്നാൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഇഹ്തികാഫ് ഇരിക്കണം എന്നുള്ള താല്പര്യം അയാൾക്ക് ഉണ്ട് താനും. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ, രാത്രി ഞാൻ ഇഹ്തികാഫ് ഇരിക്കും തീരുമാനിക്കുകയാണെങ്കിൽ അതിന്റെ പ്രതിഫലം അയാൾക്ക് കിട്ടുന്നർത്ഥം. ഇനി അതല്ല കുറച്ച് സമയമാണെങ്കിൽ അങ്ങനെ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസുകളെ വ്യാഖ്യാനിച്ചിട്ട് പറഞ്ഞു, واما اقل الاعتكاف فالصحيح الذي قطع به الجمهور اعتكافിന്റെ ഏറ്റവും ചുരുങ്ങിയ പരിധി അഖല്ലുൽ ഇഹ്തികാഫ്, ഏറ്റവും കുറഞ്ഞ സമയം. فالصحيح ഏറ്റവും ശരിയായിട്ടുള്ളതും അല്ലദി ഖത ബിഹിൽ ജംഹൂർ, ജംഹൂർ ഗണ്ണിതമായി പറഞ്ഞതും അന്നഹു ഇഷ്തറതു ലുബ്സും ഫിൽ മസ്ജിദി. അത് ഇഹ്തികാഫ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പള്ളിയിൽ കഴിച്ചു കൂട്ടുക എന്നുള്ളതാണോ, കഴിച്ചു കൂട്ടുക പള്ളിയിൽ താമസിക്കുക എന്നുള്ളതാണ്. വഅന്നഹു യജൂദുൽ കസീർ മിൻഹു വൽ ഖലീൽ, അത് ഖലീലാണെങ്കിലും കസീറാണെങ്കിലും പള്ളിയിൽ കഴിച്ചുകൂട്ടുക എന്നുള്ളതാണ്. അത് ഹത്താ സാഅത്തിന ഔ ലഹ്ല, അതൊരു സാഅത്താണെങ്കിലും ലഹ്ല ആണെങ്കിലും അത് ഇഹ്തികാഫായിട്ട് പരിഗണിക്കപ്പെടും. സാഅത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് മണിക്കൂർ എന്നുള്ള അർത്ഥത്തിലല്ല, നമ്മൾ 60 സിത്തൂന ദഖീഖ എന്ന് പറയുന്ന അർത്ഥത്തിലല്ല, കുറച്ച് സമയം എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ ഏതാനും സമയം. ലഹ്ലത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ കുറച്ച് സമയം, ഒരു നിമിഷം അല്ലെങ്കിൽ അല്പസമയം, അത് ഏതർത്ഥത്തിലാണെങ്കിലും. അപ്പൊ ഒരു ലഹ്ലത്താണെങ്കിലും ശരി, സാഅത്താണെങ്കിലും ശരി, ഇഹ്തികാഫ് ഇരുന്നാൽ തന്നെയും അത് സാധുവാകും, അത് ഇഹ്തികാഫായിട്ട് പരിഗണിക്കും എന്നുള്ളതാണ് ജംഹൂർ പറഞ്ഞത് എന്നുള്ളത് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് വിശദീകരിച്ചു തരാം. മാത്രമല്ല ഇതിന് ചില അസറുകൾ അവർ കൊണ്ടുവന്നിട്ടുള്ളത്, പിന്നെ യഅലബിൻ ഉമയ്യ റളിയല്ലാഹു തആലാൻ അദ്ദേഹത്തിന്റെ ചില വാചകങ്ങൾ, ചില അസറുകൾ ഇബ്നു അബി ശൈബ അതേപോലെ തന്നെ തഹാവിയൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, ഇന്നിൽ അംകുസു ഫിൽ മസ്ജിദി അസ്സാഅ, ഞാൻ ഒരു സാഅത്ത് ഈ പള്ളിയിൽ ഇരിക്കുകയാണ്, പള്ളിയിൽ കഴിച്ചു കൂട്ടുകയാണ്. വമാ അംകുസു ഇല്ലാലി ഇഹ്തികാഫിൻ, ഇഹ്തികാഫിന് വേണ്ടിയിട്ടല്ലാതെ ഞാൻ ഈ സാഅത്ത് കഴിച്ചു കൂട്ടുന്നില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ വന്നിട്ടുള്ള യഅലബിൻ ഉമയ്യയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു അസർ. ഇങ്ങനെയുള്ള അസറുകളും അവരതിന് തെളിവെടുക്കുന്നു. മാത്രമല്ല ഇമാം ഷൗക്കാനി അതേപോലെ തന്നെ ഇബ്നു ഹസം ഇവരൊക്കെ പറഞ്ഞത്, ഭാഷാപരമായി ഇഹ്തികാഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, അത് അൽ ഇഖാമ, അവിടെ പള്ളിയിൽ കഴിച്ചുകൂട്ടുക, പള്ളിയിൽ താമസിക്കുക എന്നുള്ളതാണ്. അത് എത്ര കൂടിയ സമയമാണെങ്കിലും കുറഞ്ഞ സമയമാണെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇദാലം യഹസ് അൽ ഖുർആനു വസ്സുന്നത്തു അദദം മിൻ അദദിൻ വവഖ്തം മിൻ വഖ്തിൻ, അതുകൊണ്ട് തന്നെ ഖുർആനും ഹദീസും അതിൽ എന്ത് പറഞ്ഞെന്നിട്ടില്ല, ഇത്ര സമയമാകണം അല്ലെങ്കിൽ ഇത്ര എണ്ണമാകണം ഇത്ര ദിവസമാകണം എന്ന് പ്രത്യേകമായി പറയാത്തത് കൊണ്ട് തന്നെ അത്
കൂടിയ സമയമാണെങ്കിലും കുറഞ്ഞ സമയമാണെങ്കിലും അത് എത്തിക്കാഫായിട്ട് പരിഗണിക്കും എന്നുള്ളത് ഇബ്നു ഹസം, അതേപോലെ തന്നെ ഇമാം ഷൗക്കാനി, ഇപ്പൊ നേരത്തെ ഇമാം നവവി പറഞ്ഞത് നമ്മൾ വായിച്ചു. അതിനവർ തെളിവെടുക്കുന്നത് ഇങ്ങനെയുള്ള അസറുകളും ഇങ്ങനെയുള്ള തെളിവുകളും ഒക്കെയാണ്. ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ലാ അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചു. ഒരാൾ മഗരിബിന്റെയും ഇഷായിന്റെയും ഇടയിൽ ഒരാൾ എത്തിക്കാഫിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അയാൾക്ക് അത് ജായിസാണോ, അയാൾക്ക് അതിന് എത്തിക്കാഫിന്റെ പ്രതിഫലം കിട്ടുമോ എന്നുള്ള ഒരു ചോദ്യം ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ലയോട് ചോദിച്ചു. അതിന് അദ്ദേഹം കൊടുക്കുന്നത് ഇതേ മറുപടിയാണ്. അദ്ദേഹത്തോടുള്ള ചോദ്യം, അദ്ദേഹത്തിന്റെ ഫതാവയിൽ അത് കാണാം. ഹലിൽ ജുലൂസു ഫിൽ മസ്ജിദി മിൻ സ്വലാത്തിൽ മഗ്‌രിബി ഇലാ സ്വലാത്തിൽ ഇശാ യുഅ്തബറു ഇത്തികാഫൻ. അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്. ഹലിൽ ജുലൂസു ഫിൽ മസ്ജിദി മിൻ സ്വലാത്തിൽ മഗ്‌രിബി ഇലാ സ്വലാത്തിൽ ഇശാ, മഗ്‌രിബ് മുതൽ ഇശാ നമസ്കാരം വരെ ഒരാൾ പള്ളിയിൽ ഇരിക്കണമെന്ന് തീരുമാനിക്കുന്നു, യുഅ്തബറു ഇത്തികാഫൻ, അത് ഇത്തികാഫായിട്ട് പരിഗണിക്കപ്പെടുമോ? ചോദ്യം കേട്ടല്ലോ, മഗ്‌രിബ് മുതൽ ഇശ വരെ ഒരാള് അങ്ങനെ ഇരിക്കുന്നു, അത് ഇത്തികാഫായിട്ട് പരിഗണിക്കപ്പെടുമോ? അൽ ജവാബ്, അതിന് അദ്ദേഹം കൊടുക്കുന്ന ഉത്തരം, ആദ്യം അദ്ദേഹം പറയുന്നതില്ല, ഇദാ ജലസ്ത, ഇദാ ജലസ്ത ബിനിയത്തിൽ ഇത്തികാഫി വലവ് കാന കലീലൻ, വെറുതെ ഇരുന്നാൽ ഇത്തികാഫിന്റെ പ്രതിഫലം കിട്ടുകയില്ല. എന്നാൽ ഇത്തികാഫിന്റെ നിയത്തോട് കൂടിയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ വലവ് കാന കലീല, അത് വളരെ കുറഞ്ഞ സമയമാണെങ്കിലും യോത്തവർ ഈത്തികാഫൻ, അത് ഈത്തികാഫായിട്ട് പരിഗണിക്കുകയും ചെയ്യും. വലക്കഫീഹി അലജ്റു, നിനക്ക് അതിന് പ്രതിഫലം കിട്ടുകയും ചെയ്യും. ഇത് അദ്ദേഹത്തോട് ചോദിച്ചതാണ്. അതേ ഫത്വയിൽ തന്നെ ഹലിൽ ഈത്തികാഫു ലഹു മുദ്ദത്തുൻ മുഹദ്ദദ, ഈത്തികാഫിന് ഒരു നിർണീത സമയമുണ്ടോ ഈത്തികാഫ് ഇരിക്കാൻ? അതിന് അദ്ദേഹം കൊടുക്കുന്നത് അൽ ഈത്തികാഫു ലൈസ ലഹു മുദ്ദത്തുൻ മുഹദ്ദദ, അതിന് ഇന്ന സമയം ഇരുന്നെങ്കിലേ ഇത്തികാഫ് ആവുകയുള്ളൂ, അങ്ങനെ ഒരു സമയം ഇല്ല. ലാ ഹദ്ദ ലി അഖല്ലിഹി വലാ ഹദ്ദ ലി അക്സരിഹി, അത് കുറഞ്ഞ സമയം ഇത്ര അല്ലെങ്കിൽ കൂടിയ സമയം ഇത്ര, അങ്ങനെ ഒരു പരിധി വെച്ചിട്ടില്ല. ഹത്താ ലൗ നദറ ഇത്തികാഫി ലൈലത്തിൻ ഔ ഇത്തികാഫി യൗമിൻ ഔ ഇത്തികാഫി സാഅത്തിൻ ഫലഹു ദാലിക, ഒരാൾ നേർച്ചയാക്കുകയാണെങ്കിൽ ഒരു രാത്രി ഇത്തികാഫിരിക്കാൻ, അല്ലെങ്കിൽ ഒരു ദിവസം ഇത്തികാഫിരിക്കാൻ, അല്ലെങ്കിൽ കുറച്ച് സമയം ഇത്തികാഫിരിക്കാൻ, എന്നിരുന്നാലും അത് സാധുവാകും. ലിയന്നഹു ലം യരിദ് തഹ്ദീദത്തുൻ അനി ശാരിഈ, കാരണം അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്ന് ആ വിഷയത്തിൽ ഒരു ഇത്ര സമയം എന്ന് പറഞ്ഞൊരു പരിധി നിശ്ചയിച്ചിട്ടില്ല. അൽ മുഹിമു അന്നഹു യുസമ്മ ഇത്തികാഫൻ ആദതൻ, അതെന്തായിരിക്കണം? ഇത്തികാഫ് ആയിരിക്കണം, അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. ആ നിയ്യത്ത് അവനുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇത് ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ലയുടെ മറുപടിയാണ്. അപ്പൊ ഇതാണ് അതിൽ അഞ്ചാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതിന്റെ ഏറ്റവും പൂർണ്ണമായിട്ടുള്ള രൂപം നേരത്തെ പറഞ്ഞതുപോലെ അവസാനത്തെ പത്തില്, കാരണം ഇത്തികാഫിന്റെ ലക്ഷ്യം ഒന്ന്, അതിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന്, പല ഉദ്ദേശങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്, അതിലൊന്ന് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക എന്നതാണ്. അപ്പോ അവസാനത്തെ പത്തിൽ അത് അതിന്റെ പൂർണ്ണമായിട്ടുള്ള രൂപം. ഇനി ഒരാൾ തീരുമാനിക്കാണ് ഒറ്റയായ രാവുകളിൽ, അതല്ല പകൽ സമയത്ത്, അതല്ല രാത്രികളിൽ എല്ലാ രാത്രികളിലും, അതല്ല പകലിന്റെ കുറച്ച് സമയം, അതൊക്കെ അതിന്റേതായ നിയ്യത്തുണ്ടെങ്കിൽ അയാൾക്ക് എത്രയാണോ അയാൾ ഇരുന്നത് അതിനുള്ള പ്രതിഫലം അയാൾക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ പിന്നെ സംശയമല്ല. അത് പണ്ഡിതന്മാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. ഇനി ഇത്തികാഫ് ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമ്മൾ പറഞ്ഞു, പള്ളിയിൽ നിന്ന് പുറത്തു പോകുന്നതിലൂടെ ഒരാളെ ഇത്തികാഫ് ബാത്തിലാവും. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ ഒരാൾ പള്ളിയിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല. അത് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് തന്നെ വന്നിട്ടുണ്ട്. നമുക്കറിയാം ഇത്തികാഫിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. നോമ്പിന്റേതല്ലാതെ ചില പ്രത്യേകതകൾ കൂടി ഇത്തികാഫിൽ വരും. അതായത് ഇത്തികാഫ് ഇരിക്കുന്ന സന്ദർഭത്തിൽ ഒരാൾക്ക് ഭാര്യാഭർത്തൃ ബന്ധം പാടില്ല, അത് നിഷിദ്ധമാണ്. എന്നാൽ നോമ്പ് നോൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം റമദാനിൽ, റമദാനിന്റെ രാത്രി സമയങ്ങളിൽ അനുവദിച്ചത് ഇത്തികാഫ് കാരണം അത് നിഷിദ്ധമായി തീരും. കാരണം ഇത്തികാഫ് നമ്മൾ പറഞ്ഞു ഒരു നിലക്കുള്ള സൃഷ്ടികളുമായിട്ടുള്ള എല്ലാ തിരക്കുകളും അവരുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളിൽ നിന്നും വിട്ടിട്ട് അള്ളാഹുമായിട്ട് തനിച്ചിരിക്കണം ഇത്തികാഫ്. അതുകൊണ്ടാണ് റമദാനിന്റെ രാത്രി സമയത്ത് അള്ളാഹ് ഹലാലാക്കിയ ഭാര്യ ഭർത്തൃ ബന്ധം ഇത്തികാഫ് എടുപ്പുകാരനെ നിഷേധിച്ചു.
അതേപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ ഇടപെടലുകൾ അതില്ലാതിരിക്കാനാണ് സഹാബികൾ നബിസ്വല്ലാസ്ലമൊക്കെ എന്ത് ചെയ്തത്? പ്രത്യേകമായ ഒരു ഖൈമ, പള്ളിയിൽ ചെന്നാൽ കുറെ ഖൈമകൾ. നബിസ്വല്ലാസ്ലമയുടെ ഭാര്യമാര് മത്സരിച്ച് നിങ്ങൾ കേട്ടല്ലോ, നബിസ്വല്ലാസ്ലം അവരോട് പോകാൻ പറഞ്ഞ സംഭവമൊക്കെ ഹദീസുകൾ സ്ഥിരപ്പെട്ടു വന്നതാണ്. അപ്പൊ അതുപോലും ഇല്ലാതിരിക്കാനാണ് അങ്ങനെ പ്രത്യേകമായ ഒരു ഖൈമയില് ഒരു റൂമില് പ്രത്യേകമായി ഒരുക്കിയിട്ട് ഒരു സ്ഥലത്ത് ഇത്തിക്കാഫ് ഇരിക്കുന്നത്. കാരണം അവനും അള്ളാഹുവും തമ്മിൽ മാത്രമാണ് ബന്ധമുള്ളത്. അവനും ഇത്തിക്കാഫിൽ ബന്ധമുള്ളത് അവനും അള്ളാഹുവും തമ്മിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യ കാര്യങ്ങൾക്ക് പുറത്തു പോകുന്നത് എന്താക്കും? അത് ഇത്തിക്കാഫിന്റെ സാധ്യതയെ ഇല്ലാതാക്കി തീർക്കും. അതാണ് നമ്മൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതിനവർ തെളിവായിട്ട് പറയുന്നത് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള റിവായത്ത് ചെയ്തിട്ടുള്ള ഒരു ഹദീസാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഖുലുൽ ബൈത്ത, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തിക്കാഫിൽ ഇരുന്നാൽ ലാ യദ്ഖുലുൽ ബൈത്ത ഇല്ലാ ലിഹാജത്തിൽ ഇൻസാൻ ഇദാ കാന മുത്തഫിക്കൻ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തിക്കാഫിൽ ഇരിക്കുകയാണെങ്കിൽ ഹാജത്തുൽ ഇൻസാൻ, മനുഷ്യന്റെ മാനുഷികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലാതെ വീട്ടിൽ പ്രവേശിക്കാറുണ്ടായിരുന്നില്ല. എന്താണ് അവിടെ ഹാജത്തുൽ ഇൻസാൻ? അതിനെ പണ്ഡിതന്മാർ ഇമാം സുഹരിയെ പോലുള്ള ആളുകൾ പറഞ്ഞു, ഏറ്റവും ചുരുങ്ങിയത് ബൗല് ഖായിത്ത്, അതും ഏത് സന്ദർഭത്തിൽ മാത്രം? പള്ളിയിൽ അതിനുള്ള സൗകര്യമില്ലെങ്കിൽ മാത്രം. ബൗല് ഖായിത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മലമൂത്ര വിസർജനം നടത്തുക എന്നുള്ളത്. അതും പള്ളിയിൽ സൗകര്യമുണ്ടെങ്കിൽ ഇത്തിക്കാഫുകാരന് ഒരു മുഅത്തഖിബിന് പുറത്തു പോകാനും പാടില്ല. ഇബ്ന് ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹിനെ വിശദീകരിച്ചിട്ട് പറഞ്ഞു, വൽ മുറാദു ബിഹാജത്തിൽ ഇൻസാൻ, ഹാജത്തുൽ ഇൻസാൻ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അൽ ബൗലു വൽ ഖായിത്ത്, മലമൂത്ര വിസർജനമാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഫലഹുൽ ഖുറൂജു, കുറച്ച് കാര്യങ്ങൾ ചുരുക്കത്തിൽ വായിക്കുന്നത്, ഒരു ഇത്തിക്കാഫ് ഇരിക്കുന്ന ഒരാൾക്ക് പുറത്തു പോകാം, ഇദ്ഹ്താജ ഇലൈഹി, അതിന് ആവശ്യമാണെങ്കിൽ മാത്രം. വക്കുല്ലു മാല അബുദ്ദലഹു മിൻഹു, അനിവാര്യമായ കാര്യങ്ങൾക്ക് മാത്രം. വലായിമുക്കുനു ഫൈലുഹു ഫിൽ മസ്ജിദി ഫലഹുൽ ഖുറൂജു ഇലൈഹി, അതായത് പള്ളിയിൽ വെച്ചിട്ട് ആ കാര്യം ചെയ്യാൻ അവന് സാധ്യമല്ല. അങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടെങ്കിൽ അവന് പോകൽ നിർബന്ധമാണെങ്കിൽ മാത്രം അവൻ എന്ത് ചെയ്യാം? പള്ളിയിൽ നിന്ന് പുറത്തു പോകാം. എന്നാൽ പെട്ടെന്ന് തന്നെ അവന് ആവശ്യം നിർവഹിച്ചതിന് ശേഷം തിരിച്ചു വരികയും ചെയ്യേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ ലജ്നത്തു ദായിമിയോട് ഒരു ചോദ്യം, هل يجوز للمعتكف ان يزور مريضا او يجيب الدعوه او يقضي حوائج اهله او يتبع الجنازه او يذهب الى العمل? 1 രോഗിയെ സന്ദർശിക്കാൻ പാടുണ്ടോ? 2 ക്ഷണിച്ചവന്റെ ക്ഷണത്തിന് ഉത്തരം കൊടുക്കാൻ പാടുണ്ടോ? 3 ആ തന്റെ വീട്ടുകാരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോകാൻ പാടുണ്ടോ? 4 ജനാസ പിന്തുടരാൻ പാടുണ്ടോ? 5 ജോലിക്ക് പോകാൻ പാടുണ്ടോ? അങ്ങനെ 4-5 ചോദ്യങ്ങളിൽ ലജ്നത്തു ദായിമിയോട് ചോദിച്ചു. അതിനവര് കൊടുക്കുന്ന മറുപടി, അപ്പൊ ഇത്തിക്കാഫ് ഇരിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ പുറത്തു പോകാൻ പാടുണ്ടോ? അപ്പൊ ഇന്ന് നേരത്തെ തീരുമാനിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളാണ് ഈ പറയുന്നത്, 10 ദിവസം അതല്ലെങ്കിൽ 5 ദിവസം ആ രൂപത്തിലുള്ള. അതിനവര് കൊടുക്കുന്ന മറുപടി അസ്സുന്നത്തു അല്ലായസൂർ അൽമുഅത്തഖിഫ് മരീദൻ, ഇത്തിക്കാഫ് ഇരിക്കുന്ന ഒരാള് സന്ദർശിക്കരുത് എന്നുള്ളതാണ്, സിയാറ ചെയ്യരുത്. അസ്നാ ഇത്തിക്കാഫിഹി, അയാൾ ഇത്തിക്കാഫ് ഇരിക്കുന്നതിന്റെ ഇടയിൽ രോഗിയെ സന്ദർശിക്കരുത് എന്നുള്ളതാണ് സുന്നത്ത്. വലാ വിജീബുദ്ദാവ്, അതേപോലെ തന്നെ ആരെങ്കിലും ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കണം എന്നുള്ളതാണല്ലോ. പക്ഷേ അയാൾ ഇത്തിക്കാഫ് ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ ആ ക്ഷണത്തിന് ഉത്തരം കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് സുന്നത്ത്. വലാ യഖ്ലി ഹവായിജി അഹ്ലിഹി, അതേപോലെ തന്നെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ ഉണ്ടാകും, അത് ചെയ്തു കൊടുക്കരുത് എന്നുള്ളതാണ് സുന്നത്ത്. വലാ യഷ്ഹദ് ജനാസ, അതേപോലെ തന്നെ ജനാസയിൽ പങ്കെടുക്കുക എന്നുള്ളത് സുന്നത്താണ്. പക്ഷേ ഇത്തിക്കാഫ് ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ജനാസയിൽ പങ്കെടുക്കരുത് എന്നുള്ളതാണ്. വലായദ്ഹവിലെ ആമലിഹി ഖാരിജൽ മസ്ജിദി, അതേപോലെ തന്നെ ജോലിക്ക് വേണ്ടി പള്ളിയിൽ നിന്നും പുറത്തു പോകരുത് എന്നുള്ളതാണ് സുന്നത്ത്. ലിമാസബത്ത് ആയിഷത്ത് റളിയല്ലാഹു അൻഹ കാലത്ത്, അതിനവർ തെളിവായിട്ട് കൊണ്ടുവരുന്നത് ആയിഷ റളിയല്ലാഹു തആലയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു അസർ, ആ അസറിലുള്ളത് അസ്സുന്നത്തു അലൽ മുഅത്തഖിഫി, ഇത്തിക്കാഫുകാരനുള്ള സുന്നത്താണ് അല്ലാ യഊദ മരീദൻ, അയാളെ രോഗിയെ സന്ദർശിക്കരുത്. വലായഷദ ജനാസത്തൻ, ജനാസയിൽ പങ്കെടുക്കരുത്. വലായമസംബ്രാത്തൻ വലായ യുബാശിറഹ, ഭാര്യാഭർത്തൃ ബന്ധം നടത്തരുത്, ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകരുത്. അനിവാര്യമായ കാര്യങ്ങൾക്കല്ലാതെ പള്ളിയിൽ നിന്ന് പുറത്തു പോകരുത്. ഇത് ആയിഷ റളിയല്ലാഹു തആലയിൽ നിന്ന് വന്നിട്ടുള്ള അസറാണ്, അബൂദാവൂദ് ധരിച്ചിട്ടുള്ള ഹദീസ്. അപ്പൊ ഇത് ലജ്നത്തു ദായിമ കൊടുക്കുന്ന മറുപടിയാണ്. അപ്പൊ അത്യാവശ്യ കാര്യങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇവിടെ നമ്മൾ ജോലികളുള്ള ആളുകളാണ്, അതില്ലാത്ത ആളുകളുണ്ടാവും, 10 ദിവസം ഇരിക്കാൻ പറ്റുന്ന ആളുകളുണ്ടാവും. അപ്പൊ അനിവാര്യമായ കാരണങ്ങൾക്ക് പുറത്തു പോകാൻ പാടുള്ളൂ. എന്നിരുന്നാൽ തന്നെ നമ്മൾ ഇരിക്കുന്ന ആ സമയം അത് എത്ര സമയമാണോ, ആ സമയത്തിനനുസരിച്ചിട്ടുള്ള പ്രതിഫലം നമുക്ക് കിട്ടുകയും ചെയ്യും.
കവിതയാണ് ലളിത് ദൈമ വോളിയം 10 410 പേജിൽ അവരതിനെ കൊടുത്തിട്ടുള്ള മറുപടി കാണാം. അപ്പൊ ഇങ്ങനെ അത്യാവശ്യമായ കാര്യങ്ങൾക്കല്ലാതെ എത്തിക്കാഫ് ഇരിക്കുന്ന ആളുകള് പുറത്തു പോകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോ ഇതാണ് ചുരുക്കത്തില് പറയാനുള്ളത്. നമ്മള് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളത് ചോദിച്ച് മനസ്സിലാക്കണം. ചുരുക്കത്തിൽ പറയാനുള്ളത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളുടെ ചുരുക്കം, ഒന്ന്, ഇത്തിക്കാഫ് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. എന്നാൽ ഒരാൾ നേർച്ചയാക്കിയാൽ, അയാൾ തീരുമാനിച്ചാൽ അയാൾക്ക് നിർബന്ധമായി തരും. അത് 10 ദിവസമാണെങ്കിലും 5 ദിവസമാണെങ്കിലും എത്രയാണെങ്കിലും അത് നിർബന്ധമായി തീരും. അതല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം എത്ര ചുരുങ്ങിയ സമയമാണെങ്കിലും ആ നിയ്യത്തുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലം കിട്ടുമെന്നുള്ളത് എല്ലാവരും ഒരേപോലെ പറഞ്ഞിട്ടുണ്ട്. ഇത്തിക്കാഫ് ഇരിക്കേണ്ടത് ഏറ്റവും ചുരുങ്ങിയത് ജമാഅത്ത് നടക്കുന്ന പള്ളിയെങ്കിലും ആയിരിക്കണം. കാരണം ഇത്തിക്കാഫിന് ന്യായമായ കാരണങ്ങൾ കൂടാതെ പുറത്തു പോകാൻ പാടില്ല, അതുകൊണ്ടാണത്. അതേപോലെ തന്നെ സ്ത്രീകൾക്കും ഇത്തിക്കാഫ് ശറഈയാണ്, അത് പുണ്യമാണ്. അവർക്കും പള്ളിയിൽ തന്നെയാണ് ഇത്തിക്കാഫ് ഇരിക്കേണ്ടത്. വീടിന്റെ ഒരു റൂമിൽ ഇത്തിക്കാഫ് ഇരുന്നാൽ അത് സാധുവായി തീരുകയില്ല, പള്ളിയായി പരിഗണിക്കപ്പെടണം. എന്നാൽ ജമാഅത്ത് നടന്നോളന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾ: ഒന്ന്, ഫിത്തന ഭയപ്പെടാതിരിക്കണം; രണ്ട്, വലിയിന്റെ അനുവാദം വേണം. അതേപോലെ തന്നെ അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ ഇത്തിക്കാഫ് ഇരിക്കുന്ന ഒരാൾ പള്ളിയിൽ നിന്ന് പുറത്തു പോകരുത്. ഇതിന്റെ ഉദ്ദേശം ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, ഈ മൊത്തത്തിലുള്ള ശുഗലുകളിൽ നിന്ന്, ദുനിയാവിൽ നിന്നൊന്ന് മാറിയിട്ട് പരലോക ചിന്തയുമായിട്ട്, മരണചിന്തയുമായിട്ട് അള്ളാഹുവിന്റെ സാമീപ്യം അടുക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിന്റെ ആ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവുമായിട്ട് മാത്രം തനിച്ചിരിക്കുക എന്നുള്ളതാണ് ഇത്തിക്കാഫിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഉദ്ദേശം തന്നെ. ദുനിയാവിന്റെ, കാരണം ദുനിയാവിന്റെ ആ ചിന്തയിലൂടെ തന്നെയാണ് നമ്മളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ട്. അതിൽ നിന്നൊന്ന് മാറി, ഒരു ആ റൂട്ടൊന്ന് തെറ്റിച്ചിട്ട് എന്താകുക, പൂർണ്ണമായിട്ടും അതിന്റെ ഷോലുകളിൽ നിന്ന് മാറിയിട്ട് അള്ളാഹുവിലേക്ക് മുന്നിടുക. അതാണ് ഇതിന്റെ തഅരീഫായിട്ട് പറഞ്ഞത്. ഇൻ ഖിതാഉ അനിന്നാസി, ജനങ്ങളിൽ നിന്ന് മുറിഞ്ഞിട്ട് ഇരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അള്ളാഹുവുമായിട്ട് തനിച്ചിരിക്കുക. അതാണ് അതിന്റെ ഉദ്ദേശമായിക്കൊണ്ട് പറഞ്ഞത്. അപ്പൊ ഏത് രൂപത്തിലാണോ ആ രൂപത്തിൽ ആ ദുആ, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അതേപോലെ തന്നെ ബാക്കിയുള്ള ഇബാദത്തുകൾ അത് അധികരിപ്പിക്കുക. ലൈലത്തുൽ ഖദറിന്റെ രാവുകളാണ് ഇൻഷാല്ലാ. ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് നമ്മൾ നാളെ ഇതേ സമയത്ത് ക്ലാസ് ഉണ്ടായിരിക്കും. ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് നമ്മൾ അതിൽ വിശദീകരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഇതുവരെ നമ്മൾ ചെയ്ത നോമ്പിനും ഖുർആൻ പാരായണത്തിനും തറാവീഹ് നമസ്കാരത്തിനും ദാനധർമ്മങ്ങൾക്കും സക്കാത്തിനുമൊക്കെ അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ റമദാനിൽ തന്നെ ജീവിച്ചിരിക്കാനുള്ള ആയുസ് അതിമഹത്തായ തോഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അതോടൊപ്പം കൂടുതൽ ഇബാദത്തുകൾ ചെയ്ത് 1000 മാസത്തേക്കാൾ ഒരു മനുഷ്യന്റെ ഒരു പുരുഷായുസ് ചെയ്താൽ, ഒരാൾ ഇബാദത്ത് ചെയ്താൽ കിട്ടുന്ന ആ പുണ്യം കിട്ടുന്ന ലൈലത്തുൽ ഖദറിന്റെ പുണ്യം നേടാനുള്ള തോഫീക്ക് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് മരിച്ചു പോകാനുള്ള തോഫീക്ക് അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബന അതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന ആദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ദുആനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. والحمد لله رب العالمين. سبحانك اللهم وبحمدك، اشهد ان لا اله الا انت، استغفرك واتوب اليك. السلام عليكم ورحمه الله وبركاته.